ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിൽ സമാധാനം മാത്രമേ ഉള്ളൂ. ഇസ്ലാമിന്റെ സമാധാനവും സഹിഷ്ണുതയും സാഹോദര്യവും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ IS-കാരുടെ പ്രവർത്തനങ്ങളും SDP-ക്കാരുടെ പ്രവർത്തനങ്ങളും എങ്ങനെയാണെന്നും എന്തിനു വേണ്ടിയാണെന്നും ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അവര് ഖുർആൻ പറഞ്ഞതുപോലെയാണോ അവരുടെ ഓരോ നടപടികളും എന്നതൊന്ന് നോക്കിയാൽ മതി. അതായത് നമ്മള് എതിർകക്ഷിയോട് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, അതിനുശേഷം അവരുടെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയായിരിക്കണം, അവരുടെ ഒരു ഫീല് എങ്ങനെയായിരിക്കണം, നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഇപ്പൊ ജോസഫ് മാഷിന് കയ്യും കാലും വെട്ടിയത് എന്തിനായിരുന്നു? ഖുർആൻ നിയമപ്രകാരമാണ്. ഒന്ന്, അള്ളാഹുവിനെയോ അവന്റെ ദൂതനെയോ നിഷേധിക്കുന്നവരെ നാടുകടത്തുകയോ കൊല്ലുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുകയോ ചെയ്യുക, ഖുർആൻ പറഞ്ഞതാണ്. പിന്നെ രണ്ട്, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന അയൽവാസികളായ അമുസ്ലിമീങ്ങളോട്, ഇസ്ലാമിന്റെ ശത്രുക്കളോട് നിങ്ങൾ യുദ്ധം ചെയ്യുകയും അതിൽ അവർ രൂക്ഷത കണ്ടെത്തുകയുമാണ്. കാരണം എത്രമാത്രം നമ്മൾ അവരോട് സമാധാനം വാരിക്കോരി ചൊരിയാമോ അത്രയും സമാധാനം വാരിക്കോരി ചൊരിഞ്ഞിട്ട് ഇസ്ലാം എന്താണ് എന്നവരൊന്ന് മനസ്സിലാക്കണം. ദാ മതം വിട്ട വിശ്വാസി പറയുന്നു, അവിശ്വാസി പറയുന്നു, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു, അവര് പൂർവ്വ മുസ്ലിമാണ്. അപ്പൊ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ മതം വിടാനുണ്ടായ സാഹചര്യം, ഈ മതം എന്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. കേൾക്കാം. ാണ് ആ വാക്ക് കാത്തലുല്ലദീന എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നാണ്. പക്ഷെ പരിഭാഷകൻ ഞാൻ പറഞ്ഞ പോലെ മാറ്റിമറിച്ച് യുദ്ധം ചെയ്യുവോ, യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയുന്നു ജാഹിദുല്ലദീന എന്ന് അവിടെ വന്നേ. പക്ഷെ അവിടെ കാത്തലുല്ലദീന എന്ന് പറഞ്ഞാൽ കൊല്ലാന്ന് തന്നെയാണ് ഉദ്ദേശം, കൊല്ലാന്ന് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പരിഭാഷകൻ അർത്ഥത്തെ മാറ്റിമറിച്ചെന്നേ ഉള്ളൂ. കാരണം അള്ളാഹ് അയൽവാസിയെ കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു എന്ന് നിങ്ങൾക്കാർക്കും തോന്നരുത്. അതുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ യുദ്ധം ഞാൻ ഇസ്ലാം ഖുർആൻ എന്താണ് മുന്നോട്ട് വെക്കുന്നത്, കൊലയാണോ അതോ അവിശ്വാസികളോടുള്ള സമീപനം എങ്ങനെ ആയിരിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണോ? എന്ത് തന്നെ ആയിരുന്നാലും ഖുർആൻ അവിശ്വാസികളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞെങ്കിലും അവിശ്വാസികളെ കൊല്ലാൻ പറഞ്ഞെങ്കിലും അവിശ്വാസികൾ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം എന്ന് പറഞ്ഞെങ്കിലും ഈ ആധുനിക ജനത ഒരിക്കലും ഇസ്ലാമിനെ കുറിച്ച് അങ്ങനെ മനസ്സിലാക്കാൻ പാടില്ല. അതുകൊണ്ട് ഇസ്ലാം അവരുടെ മുന്നിൽ ചക്കരയായിരിക്കണം. ചക്കര മതമാണ്, പഞ്ചാര മതമാണ്. അതുകൊണ്ട് ഈ മതത്തിന്റെ സമാധാനം എന്താണ് എന്ന രൂപത്തിൽ മാത്രമേ മറ്റുള്ളവർ അറിയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഈ യുദ്ധമൊക്കെ നമുക്ക് നൈസായിട്ട് അങ്ങ് മാറ്റിയേക്കാം. കൊള്ളയും കൊലയും ഒക്കെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ പറയുന്നവരെ ആക്ഷേപിക്കാം, അതേ വഴിയുള്ളൂ. അങ്ങനെ ഖുർആനിന്റെ ദുർവ്യാഖ്യാനവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ചിലർ. ഞാനിപ്പോ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ വിക്കിയോ അബ്ബാസ് മാഡോ ഒക്കെ എന്റെ അയൽക്കാരാണെന്ന് സങ്കല്പിക്കും. ഞാൻ നിങ്ങളോട്, എന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന നിങ്ങളോട് ഞാൻ സൈന്യവും കുതിരപ്പടയും ഒട്ടകപ്പടയും ഒക്കെ ആയിട്ട് 10,000 പേരുമായിട്ട് വന്ന് യുദ്ധം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് തന്നെ ഒന്ന് നിങ്ങളുടെ യുക്തി. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ 123-ാമത്തെ വചനമാണ് ഇദ്ദേഹം നമ്മളെ മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നത്. അതായത് അടുത്ത് താമസിക്കുന്ന അവിശ്വാസികളോട് നിങ്ങൾ യുദ്ധം ചെയ്യണം, നിങ്ങൾ അവരെ കൊന്നുകളയണം. ഏതുവരെ? നിങ്ങളിൽ അവർ രൂക്ഷത കണ്ടെത്തുന്നതുവരെ. നിങ്ങളെ അവർ ഭയപ്പെടണം. അങ്ങനെ അയ്യോ ഈ മതം മതി, ഇനി എനിക്ക് ഈ മതം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇവരെന്നെ കൊന്നുകളയും, അതുകൊണ്ട് എനിക്ക് എന്റെ ജീവനും ജീവിതവുമാണ് വലുത് എന്ന് മനസ്സിലാക്കിയ ഒരു മതത്തിലേക്ക് തിരിച്ചു വരണം. ഓക്കെ, ചിന്തിച്ചു നോക്കിയേ, എന്റെ അടുത്ത് താമസിക്കുന്ന നിങ്ങളോട് ഞാൻ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊല്ലുക എന്നല്ല, നിങ്ങളെ കൊന്നുകളയണം. എനിക്ക് നിങ്ങളെ യുദ്ധം ചെയ്യേണ്ട ഭയങ്കര സൈന്യമായിട്ട് വന്ന് യുദ്ധം ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒന്നും ആവശ്യമില്ല. നിങ്ങളാ വീട്ടിൽ ഇരിക്കുമ്പോഴത്തെ എനിക്ക് വന്ന് വെച്ചിട്ട് ഇതുപോലെ ഈ രഞ്ജിത് മാധവനെ കൊന്നല്ലോ ഒരു വാളുമായിട്ട് വന്ന് വെച്ച് കീറ്റിയാ പോരെ, നിങ്ങളെ കൊന്നാ പോരെ. അതല്ലേ ഞാൻ ചെയ്യാനോ എനിക്ക് അവിടെ ചെയ്യേണ്ടത് അയൽക്കാരനോട്? ഈ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അന്യ രാജ്യത്തോട്, അന്യ ഗോത്രത്തോട്, എതിർ സൈന്യത്തോട്, എതിർ രാജാക്കന്മാരോട്, എതിർ സൈന്യാധിപരോട്, അവരോടൊക്കെയല്ലേ നമ്മൾ യുദ്ധം ചെയ്യുന്നത്? അല്ലെ അയൽവക്കക്കാരനോട് യുദ്ധം ചെയ്തായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ നിങ്ങളുടെ അയൽവക്കക്കാരോട് യുദ്ധം ചെയ്യൂ എന്ന് പറയുന്നതായിട്ട്? ഏതെങ്കിലും പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടോ? മഹാഭാരതമോ രാമായണോ ബൈബിളോ ഏത് വേണേ എടുത്തു വെച്ചു, ഏത് വേണേ എടുത്തു, അയൽക്കാരനോട് യുദ്ധം ചെയ്യാൻ പറയുന്ന വാക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഒരിക്കലും കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷെ ഖുർആനി പറഞ്ഞു അയൽക്കാരനോട് യുദ്ധം ചെയ്യാൻ. അതെന്താണെന്ന് വെച്ചാൽ യുദ്ധം ചെയ്യാനല്ല, അയൽക്കാരനെ അയൽക്കാരനായ അവിശ്വാസി കൊല്ലാനാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് അവർക്ക് ഇത് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുമല്ലോ, അയൽക്കാരനെ അള്ളാഹ് കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു, അയൽക്കാരനെ അയൽവാസിയെ കൊല്ലാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൊല്ലുന്നതിൽ രൂക്ഷത കണ്ടെത്തണമെന്നൊക്കെ പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് മറക്കുകയായിരുന്നു
കൊല്ലുക എന്നുള്ള യുദ്ധം ചെയ്യുക എന്നാക്കി ഒരു മാറ്റിമറിച്ചു, അർത്ഥത്തെ മാറ്റിമറിച്ചു. ഖുർആൻ എന്താണോ പറഞ്ഞത് അതിന്റെ നേർ വിപരീതമാക്കി ആധുനിക ജനതയ്ക്കു കൂടി ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ ഖുർആനിനെ വായിച്ചെടുക്കാനുള്ള ഇവരുടെ വിഫല ശ്രമമാണിത്. ഖുർആൻ പറഞ്ഞത് അമുസ്ലിങ്ങളെ കൊല്ലാനാണ് എന്ന് പബ്ലിക്കിനോട് പറയാൻ പറ്റുമോ? ഇപ്പോഴേ ഇസ്ലാം ഏറലാണ്, ഇനി ഒരു കാലത്തും താഴെ ഇറങ്ങാൻ പറ്റാതെ ആയിപ്പോ. സത്യത്തിൽ അങ്ങനെയല്ല, നിങ്ങൾ നിങ്ങളുടെ യുക്തി കൊണ്ട് ചിന്തിക്കാൻ ഞാൻ അതാ പറഞ്ഞ, അയൽക്കാരനെ കൊല്ലണ്ട യുദ്ധം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സൈന്യമൊക്കെ ആയിട്ട് വന്ന് കൊല്ലാൻ എന്ത് പാടിരിക്കും? ഒരു അയൽക്കാരനെ കൊല്ലാൻ എന്താ പാടിരിക്കുന്നത്? ഏതെങ്കിലും നിമിഷം അവൻ ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വീട്ടിലുള്ള സമയത്ത് എനിക്കൊരു വാളുമായിട്ട് വന്നാൽ പോലെ, ഞാൻ നിങ്ങളുടെ അയൽക്കാരൻ അല്ലെ, നിങ്ങൾ എന്നെ കൊല്ലാനാണെങ്കിൽ നിങ്ങൾക്കൊരു വാളുമായിട്ട് വന്നേച്ച് എന്നെ കുത്തിക്കൊന്നാ പോരെ? അതാണ് അവിടെ ഖുർആനിന്റെ അർത്ഥം ഉദ്ദേശം. അയൽക്കാരനായ അവിശ്വാസിയെ കൊല്ലുക, അവൻ കൊല്ലുന്നതിൽ നിങ്ങൾ രൂക്ഷത കണ്ടെത്തണം. ഇതാണ് നമ്മുടെ രഞ്ജിത് മാധവൻ എന്ന് പറഞ്ഞ OBC മോർച്ചയുടെ നേതാവിനെ കൊന്നപ്പോൾ രൂക്ഷത കാണിച്ചേച്ച് പോയതായി ഇസ്ലാം. കാരണം ഓരോ ഖുർആനിലെ ഓരോ ആയത്തുകൾ ഇവർ പുലർത്തിയേച്ചേ പോകുള്ളൂ ഓരോ കൊലയിലും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഇനി വേണമെങ്കിൽ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ അതായത് അമുസ്ലിങ്ങളുമായി ഒരിക്കലും നിങ്ങൾ സന്ധി സംഭാഷണം നടത്തരുത്. അമുസ്ലിങ്ങളെ നിങ്ങൾ ഉറ്റമിത്രമായി സ്വീകരിക്കരുത്. അമുസ്ലിങ്ങളുടെ സാക്ഷിത്വം നിങ്ങൾ അംഗീകരിക്കരുത്. അമുസ്ലിങ്ങളെ മനുഷ്യരായി പോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു രക്ഷിതാവ് ഖുർആനിലൂടെ പറഞ്ഞ ഈ വാചകങ്ങൾ അർത്ഥവത്താക്കുകയാണ് ISIS പോലെയുള്ള ഇസ്ലാം മത തീവ്രവാദ സംഘടനകളും അതുപോലെ ഈ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന SDPI പോലെയുള്ള ഭീകരവാദ സംഘടനകളും ചെയ്യുന്നത്. ഇവർ അമുസ്ലിങ്ങളെ ഭയപ്പെടുത്തുകയാണ്. മതത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തുക, ഇല്ലായ്മ ചെയ്യുക, അതുവഴി ഈ മതം അങ്ങ് വളർന്നോളുമെന്നാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ജോസഫ് മാഷെ ജീവനോടെ കൊല്ലാക്കൊല ചെയ്തപ്പോൾ ഇവിടെ ഒരാളും പ്രതികരിക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ അതുപോലെ കൊല്ലപ്പെടേണ്ടുന്ന ഒരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. അദ്ദേഹം ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്നും നാർക്കോട്ടിക് ജിഹാദ് ഉണ്ടെന്നും പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കഴുത്ത് വെട്ടണമെന്നും നാക്ക് വെട്ടണമെന്നും ഒക്കെ പറഞ്ഞ് നടന്ന ക്ലബ് ഹൗസ് ചർച്ചകൾ കേട്ടവരാണ് നമ്മൾ. അപ്പോ ഇസ്ലാമിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും എതിരായിട്ടൊരു അഭിപ്രായം പറഞ്ഞാൽ അവനെ തട്ടുക. കാരണം ഇവിടത്തെ നമ്മുടെ സംസ്ഥാന സർക്കാരെ ഇവർക്ക് ഒത്താശ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരെ അവർക്കൊരു ഭയമില്ല, പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രമാത്രം കൊള്ളകളും കൊലകളും അനീതികളും ഭീഷണിപ്പെടുത്തലുകളും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പബ്ലിക്കിൽ നടത്തുന്ന തീവ്രവാദ ആശയ പ്രസംഗങ്ങൾ നമ്മൾ കണ്ടില്ലേ? കൊലവിളികളും തെറിവിളികളും ഭീഷണികളും നമ്മൾ കേട്ടില്ലേ? അവർക്കൊക്കെ എതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായോ? കാക്കിയിട്ടവൻ കാക്കി ഊരുന്ന ഒരു ദിവസം വരും, അതുവരെ ഞങ്ങൾ മിണ്ടാതിരിക്കും. കാക്കി ഊരിക്കഴിഞ്ഞാൽ കാണാം, ഞങ്ങൾ കാണേണ്ടവരെ കാണേണ്ടതുപോലെ കാണും. നിങ്ങൾ ബാംഗ്ലൂരാണെങ്കിൽ ഞങ്ങളുടെ ആളുകൾ ബാംഗ്ലൂരിലുണ്ട്. കേരളത്തിന്റെ ഏത് ഭാഗത്താണ് നിങ്ങളുള്ളതെങ്കിലും അവിടെയുണ്ട് ഞങ്ങളുടെ ആളുകൾ. SDPI എന്നൊരു സംഘടന കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഈ കേരളത്തിൽ അമുസ്ലിങ്ങൾക്കൊന്നും ജീവിക്കേണ്ട നിർഭയത്വത്തോടുകൂടി എന്നാണോ ഇവരുദ്ദേശിക്കുന്നത്? അതോ ഇസ്ലാം എന്താണ് എന്ന് ലോകം അറിയരുത് എന്നാണോ ഇവരുദ്ദേശിക്കുന്നത്? ഇവരുടെ കൊലക്കത്തിയെ ഭയപ്പെട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ സത്യം മനസ്സിലാക്കാതെ പോകുകയും മനസ്സിലാക്കിയതിനെ പുറത്തു പറയാൻ സാധിക്കാതെ പോകുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിന്റെ ഒരു കൊട്ടേഷൻ സംഘം എന്ന രൂപത്തിലാണ് കേരളത്തിൽ SDPI പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യനെ നിർദ്ദയം കൊല്ലുക മാത്രമല്ല ചെയ്തത്, അതിനെ തുരുതുരെ വെട്ടുകയും ചുറ്റിയൽ കൊണ്ട് മുഖം അടിച്ച് വികൃതമാക്കുകയും ഒക്കെ ചെയ്തത് ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നറിയിപ്പായിട്ടാണ്. ഇനിയും ഇതുപോലെ ഇസ്ലാമിനെ വിമർശിച്ചത് കൊണ്ടല്ല അദ്ദേഹത്തെ കൊന്നത്. അപ്പം ഇനി ആരെങ്കിലും ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അവരുടെ ഗതിയും ഇതുതന്നെയായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യം ഒരു കൊല ചെയ്തത് സ്വന്തം ഭാര്യയുടെ മുമ്പിലിട്ടിട്ടാണെങ്കിൽ ഇപ്പോൾ ചെയ്തത് മാതാവിന്റെയും മക്കളുടെയും മുന്നിലിട്ടിട്ട്. ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം ഇവർ സൃഷ്ടിക്കുന്നത് ഖുർആനിക അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഖുർആൻ മനസ്സിലാക്കി, ഖുർആൻ ഇങ്ങനെയാണ് ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവർ ഈ രൂപത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത്. നന്ദി.